Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കെമിക്കൽ വോൾക്കാനോ എക്സ്പെരിമെന്റ് ആണ്. അതായത് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 20 ഗ്രാമിൻ്റെ പേക്കിന് 25 രൂപയാണ് വരുന്നത്. പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കൂടാതെ ഇതിലേക്ക് വേണ്ടത് ഗ്ലിസറോൾ ആണ്. ഗ്ലിസറിൻ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ ഇതൊരു ജൈവ വസ്തുവാണ്, ഓർഗാനിക് കോമ്പൗണ്ട് ആണ്. ഇത് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, കൈമലാവുന്നതൊന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഗ്ലിസറിനും ഉപയോഗിച്ച് ആ കെമിക്കൽ വോൾക്കാനോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അതേപോലെ മറ്റുള്ള എല്ലാ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ക്രിസ്റ്റൽ ഇടുന്ന സമയത്ത് ഈ ഒരു പിങ്ക് കളറാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇതൊരു പേപ്പർ ബാഗിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് ഞാൻ ടൈലുമേൽ വെച്ചാണ് ഈ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തുന്നത്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമുക്ക് ഈ ടൈലിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇത് കൂടാതെ ഇതൊരു ഫൈൻ പൗഡർ ആയിട്ടുള്ള പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉണ്ട്. രണ്ടും സെയിം സാധനമാണ്. ഇത് ഞാൻ ഇതിലേക്ക് അപ്ലൈ ചെയ്യാണ്. അപ്പോൾ ഇത് ദിവസം ഡാർക്കായി തോന്നുന്നത് ഫൈൻ പൗഡർ ആയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇത് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ചെറിയൊരു കുഴി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഗ്ലിസറിന് ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഗ്ലിസറിൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമുക്ക് വലിയ പ്രശ്നമൊന്നുമുള്ള സാധനം, നല്ലൊരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. പിന്നെ ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഇത് തന്നെ നേരിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഗ്ലിസറോൾ നമ്മൾ നല്ല ഹൈലി ആയിട്ടുള്ള റിയാക്ഷനാണ് ഇവിടെ നടന്നത്. അപ്പോൾ ഇതൊരു എക്സോതെർമിക് റിയാക്ഷനാണ്. ഇപ്പോൾ ഇവിടെ നന്നായി ഫയർ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ഓക്സിഡൈസിങ് കപ്പാസിറ്റി എത്രത്തോളം ഉണ്ടെന്നും കൂടി ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പരീക്ഷണം കൂടിയാണ് ഇത്. നമ്മളെ ഈ മാജിക്കിൽ നമ്മളെ പല ആൾക്കാരും മജീഷ്യന്മാർ നമ്മളടുത്ത് പല ഇങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റ് നടത്താറുണ്ട്. അതായത് ജസ്റ്റ് ഒരു പേപ്പർ കൊണ്ടുവന്നിട്ട് അതിലേക്ക് കുറച്ച് തേനാന്നും പറഞ്ഞ് ഒഴിച്ചിട്ട് മജീഷ്യന്മാർ തീ ഉണ്ടാക്കുന്ന ഒരു വിദ്യ കൂടില്ല, തേൻ ഉപയോഗിച്ച് തീ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഒറിജിനൽ തേനല്ല, ഗ്ലിസറിനാണ്. ഈ ഗ്ലിസറിനും നല്ല മധുരം തന്നെയാണ്. നമ്മൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ ഗ്ലിസറിനാണ് അവർ നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള പേപ്പറിൽ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവാറുണ്ട്, കൂടി ഉണ്ടാവാറുണ്ട്. അതിലേക്കാണ് ഈ ഗ്ലിസറിന് ഒഴിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷണം എല്ലാവർക്കും വോൾക്കാനോ എക്സ്പെരിമെൻ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെയും ബൈ.